Hey guys, welcome back to the vlog. It's me, Shaz. Referring to the 300 rupees earn cheyan pattiya or application ningalku parichayapaduthan vendittana innathe video lode njan vannirikkunnathu. ഈ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് എത്ര മാത്രം വേണമെങ്കിലും നിങ്ങൾക്ക് റെഫർ ചെയ്ത് ഏണിങ്സ് ഉണ്ടാക്കാവുന്നതാണ്. യാതൊരു വിധത്തിലുള്ള പരിധിയും കാര്യങ്ങളൊന്നും ഇല്ല. ഈ ആപ്ലിക്കേഷന്റെ മറ്റൊരു പ്രത്യേകത, നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷനിൽ റെഫറിംഗിലൂടെ അല്ലാതെ മറ്റൊരു തരത്തിൽ ഒരുപാട് ഏണിംഗ് ഉണ്ടാക്കാം. വേണമെങ്കിൽ നിങ്ങൾക്കൊരു റിച്ചസ്റ്റ് പേഴ്സൺ ആവാനും ഈ ആപ്ലിക്കേഷൻ നിങ്ങളെ സഹായിക്കുമെന്ന് പറയുന്നതിൽ യാതൊരു വിധത്തിലുള്ള ഡൗട്ടും ഇല്ല. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ, എങ്ങനെയാണ് ഈ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുക, എങ്ങനെയാണ് വിഡ്രോ ചെയ്യാൻ പറ്റുക, എന്താണ് ഈ ആപ്ലിക്കേഷൻ എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഒട്ടും ലാഗാകുന്നില്ല, നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം. അതോടൊപ്പം ആ ബെല്ലൈക്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യാം. അപ്പോൾ ഒട്ടും ലാഗാകുന്നില്ല, നമുക്ക് വീഡിയോ ഇട്ടു പോവാം. ഗായ്സ്, ഈ ആപ്ലിക്കേഷന്റെ പേര് പേടിഎം മണി എന്നാണ്. പേടിഎം എന്ന് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏത് ആപ്ലിക്കേഷന്റെ അണ്ടറിലാണ് ഈ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലും അതുപോലെ തന്നെ iOS സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് തീരുമാനിക്കാം ഇത് ഡൗൺലോഡ് ചെയ്യണോ വേണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ ഇത്തരത്തിലുള്ള ഒരു ഇന്റർഫേസ് ആയിരിക്കും വരിക. എങ്ങനെയാണ് ഈ ആപ്ലിക്കേഷനിലേക്ക് ലോഗിൻ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ വീഡിയോയുടെ അവസാനം ചെറിയ സ്റ്റെപ്പായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് ഓപ്പൺ ആയി ഇത്തരത്തിൽ വന്നു. ഞാൻ തുടക്കം നിങ്ങളോട് മെൻഷൻ ചെയ്തായിരുന്നു, നമ്മൾക്ക് മറ്റൊരു തരത്തിലും ഒരുപാട് ഏണിങ്സ് ഉണ്ടാക്കി റിച്ച് ആവാൻ പറ്റിയ ഒരു ആപ്ലിക്കേഷൻ കൂടിയാണ് പേടിഎം മണി എന്ന് പറയുന്നത്. അതിന്റെ ഒരു ഇന്റർഫേസ് ആണ് നിങ്ങൾ കാണുന്നത്. ആദ്യം നമ്മൾക്ക് റെഫറിംഗിലൂടെ എങ്ങനെ ഏൺ ചെയ്യാമെന്ന് നോക്കാം. നിങ്ങൾ ഈ ഇന്റർഫേസിൽ ടോപ്പിൽ ലെഫ്റ്റ് കോർണറിലായിട്ട് ഒരു ഓപ്ഷൻ കാണാം, എന്റെ മെയിൽ ഐഡിയുടെ ഫസ്റ്റ് ലെറ്റർ. അവിടെ നിന്ന് ടാപ്പ് ചെയ്താൽ കുറെ ഓപ്ഷൻസ് കാണാം. അവിടെ റെഫറൻ ഏൺ എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കാണാം, ജസ്റ്റ് ടാപ്പ് ചെയ്താൽ ഇത്തരത്തിൽ വരും. ഇവിടെ നമ്മളോട് പറയുന്നത് അതിന്റെ ഗൈഡ് ലൈൻസും ഹൗ ഇറ്റ്സ് വർക്ക്സും എന്നുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ അതൊന്നും നോക്കണ്ട, കാരണം നമ്മൾക്ക് 300 രൂപ കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അല്ലെങ്കിൽ അതിൽ ഹൗ ഇറ്റ്സ് വർക്ക്സിൽ പറയുന്നുണ്ട് നിങ്ങൾ 16 ഡേയ്സിനുള്ളിൽ 150 rupees എങ്കിലും നിങ്ങൾക്ക് ഡെബിറ്റ് ആയിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഈ റെഫറൽ ലിങ്ക് ഒന്ന് കോപ്പി ചെയ്യുക, വാട്സപ്പിലൂടെയോ അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെയോ ഒക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്തിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തത് അല്ലെങ്കിൽ ലോഗിൻ ചെയ്തത് അക്കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു കൊടുത്തതിന് ശേഷം അത്തരത്തിൽ അവരും ചെയ്താൽ നിങ്ങൾക്ക് ഈ 300 rupees എന്ന് പറയുന്ന ഈ മണി നിങ്ങളുടെ ഈ പേടിഎം മണി വാലറ്റിൽ ഡെബിറ്റ് ആവുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ ഡെബിറ്റ് ആയ ഈ വാലറ്റ് എമൗണ്ട് സിമ്പിൾ ആയിട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്തിട്ട് വിഡ്രോ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഞാനടക്കം ഇതിൽ നിന്ന് വിഡ്രോ ചെയ്താണ്. സിമ്പിൾ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെയാണ്. 2 ഡേയ്സ് കൊണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇത് ആഡ് ആവുന്നതായിരിക്കും. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മൾ റെഫറിംഗ് നോക്കി. ഇനി വലിയ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റിയ ഈ ആപ്ലിക്കേഷന്റെ ഒരു പാർട്ടിലേക്ക് പോവാം. അപ്പോൾ ഇതിന്റെ ഹോം പേജിലേക്ക് വന്ന ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ആണ്. ഇവിടെ നമ്മോട് പറയുന്നത് ഇൻവെസ്റ്റ്മെന്റ്, മ്യൂച്വൽ ഫണ്ട്, അതുപോലെ തന്നെ ഇൻട്രാഡേ ട്രേഡിംഗും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ ട്രേഡിംഗും കാര്യങ്ങളൊന്നും ചെയ്യാത്ത നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഡൗട്ട് ഉണ്ടാവും. 10 രൂപയൊക്കെ മുടക്കിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ വോഡോഫോൺ ഐഡിയ, അതുപോലെ തന്നെ ചെറിയ എമൗണ്ട് കിട്ടുന്ന സ്വിഗ്ഗി, സൊമാറ്റോ എന്ന് പറയുന്നൊക്കെ കമ്പനി, നമ്മുടെ കയ്യിൽ നമ്മൾ പോക്കറ്റ് മണി ആയിട്ട് സൂക്ഷിച്ച ചെറിയ എമൗണ്ടുകൾ 10 or 100 രൂപയൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമ്മൾക്ക് ആ കമ്പനിയിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. ഇവിടുന്ന് നിങ്ങളൊരു സ്റ്റുഡന്റ് ആവട്ടെ, അതുപോലെ തന്നെ നിങ്ങൾ വർക്ക് ചെയ്യുന്നൊരു വ്യക്തി ആവട്ടെ, വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ഒരാളാവട്ടെ, സിമ്പിൾ ആയിട്ട് ഏണിംഗ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു 100% വർക്ക് ആൻഡ് സെക്യൂർ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ് പേടിഎം മണി എന്ന് പറയുന്നത്. ഇനി നമ്മൾക്ക് എങ്ങനെയാണ് ഇതിലേക്ക് ലോഗിൻ ചെയ്യേണ്ടത്, എന്താണ് ഇതിന്റെ പ്രൊസീജിയർ എന്നുള്ള കാര്യങ്ങൾ നോക്കാം. ലോഗിൻ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മുടെ യൂഷ്വൽ ആയിട്ട് എല്ലാ ആപ്ലിക്കേഷനിലുള്ള പോലെ തന്നെ നിങ്ങളുടെ നെയിമും കാര്യങ്ങളൊക്കെ അവിടെ എൻട്രി ചെയ്ത് കൊടുത്ത് ലോഗിൻ ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് ഒരു 2 ഡോക്യുമെന്റ് ഇതിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്, നിങ്ങളുടെ പാൻ കാർഡും അതുപോലെ തന്നെ ആധാർ കാർഡും. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഈ ആപ്ലിക്കേഷനിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഡിമാറ്റ് അക്കൗണ്ട് ആവശ്യമായിട്ട് വരുന്നുണ്ട്. നിങ്ങളുടെ പാൻ കാർഡും ഡിജിറ്റൽ ആധാർ കാർഡും അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം, അതിലൂടെ റെഫറും ചെയ്യാം, നിങ്ങൾക്ക് ട്രേഡിംഗ് ചെയ്യാം. നിങ്ങളുടെ റിസ്കിൽ നിങ്ങൾ ഏണിംഗ് ഉണ്ടാക്കാനായിട്ട് ഇറങ്ങിക്കോളാം. അപ്പോൾ വീണ്ടും ഇത്തരത്തിലുള്ള കിടിലൻ ഒരു ആപ്ലിക്കേഷൻ റിവ്യൂ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ ബൈ.